നല്ല ചൂടത്ത് വെറുതെ വീട്ടിൽ കുത്തിരിക്കാണ്ട് ഇതിങ്ങനെയുള്ള അടിപൊളി പാടത്തിൻ്റെ നടുക്കുള്ള ഒരു കുളത്തിൽ പോയി ഒരു കുളി കുളിച്ചാലോ? അതെങ്ങനെ ഉണ്ടാവും? സൂപ്പർ അല്ലേ? അതും കണ്ണുനീര് പോലത്തെ വെള്ളം. ഇതിൽ സൂപ്പർ വേറൊരു കുളം അങ്കമാലി സൈഡിൽ ഇത്രയും ഭംഗിയിൽ കുളിക്കാനായിട്ടുണ്ടോ എന്ന് എനിക്ക് ഡൗട്ടാണ്. ഈ കുളത്തിൻ്റെ പേരാണ് മരോട്ടിക്കുളം. ഇതുള്ളതോ നമ്മുടെ അങ്കമാലിയിൽ തവളപ്പാറ എന്ന് പറയുന്ന സ്ഥലത്ത്. മരോട്ടിക്കുളം എന്തുകൊണ്ടാണ് മരോട്ടിക്കുളം എന്ന് പറയുന്നതെന്ന് എനിക്കറിയില്ല. പക്ഷേ ഒരു അടാറ് കുളം. ശരിക്കും കുളത്തിൻ്റെ സൈഡിൽ നിന്ന് കഴിഞ്ഞാൽ കുളത്തിൻ്റെ അടിഭാഗം വരെ നമുക്ക് കാണാൻ പറ്റും. കൊച്ചു കുട്ടികൾക്ക് മുതലും മുതിർന്നവർക്ക് വരെ സുഖമായിട്ട് ഇവിടെ നിന്ന് കുളിക്കാം. കാരണം മുഴുവനും സ്റ്റെപ്പുകളാണ് ഈ കുളത്തിൽ. പിന്നെ കുളത്തിൽ വന്നു കഴിഞ്ഞാൽ പെഡിക്യൂർ ചെയ്യാനായിട്ട് നിങ്ങൾ വേറെ എങ്ങും പോകേണ്ടി വരില്ല. അത്രത്തോളം പരൽ മീനുകളുണ്ട് ഇവിടെ. ആ മീനുകളൊക്കെ വന്ന് നിങ്ങളുടെ കാല് ക്ലീൻ ആക്കി തന്നോളും. 1-2 തവണ പോയപ്പോൾ ഞാൻ ഫാമിലീസിനെയൊക്കെ കണ്ടിരുന്നു. പിന്നെ അതുപോലെ സ്കൂൾ കുട്ടികളൊക്കെയാണ് കൂടുതൽ ഇവിടെ വന്ന് കുളിക്കുന്നത്. അങ്കമാലി ഭാഗത്തൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയാം ഈ കുളത്തിനെ പറ്റി. അത്രയും തെളിഞ്ഞ വെള്ളമാണ്, പാടത്തിൻ്റെ നടുക്കാണ്, ഒത്തിരി പേര് കുളിക്കാൻ വരുന്നതാണ്. പിന്നെ ഒരേ ഒരു മുന്നറിയിപ്പ്, രാവിലെയും വൈകുന്നേരം വന്നോണം, കുളിച്ചോണം, പൊക്കോണം. പിന്നെ അവിടെ നിന്ന് ലഹരി ഒന്നും ഉപയോഗിക്കാൻ പാടില്ല എന്ന് പ്രത്യേകം പഞ്ചായത്ത് പ്രസിഡൻറ്റ് എഴുതി വച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ഈ ചൂടുകാലത്ത് നിങ്ങൾക്ക് പോകാൻ പറ്റിയ ഒരു അടിപ്പൻ സ്ഥലം. അങ്കമാലിയിലുള്ളവർ ഇതുവരെ ഈ കുളത്തെ പറ്റി അറിഞ്ഞിട്ടില്ലെങ്കിൽ ഒരു തവണയെങ്കിലും പോയി കാണണം, കുളിക്കണം. പിന്നെ ഈ കുളത്തിൻ്റെ പ്രത്യേകത അറിയാലോ, ഇത് ഫ്രീ ആയിട്ട് കുളിക്കാവുന്നതാണ്. നിങ്ങൾ സ്വിമ്മിംഗ് പൂളിലൊക്കെ കാശ് മുടക്കി കുളിക്കുന്നവരാണെങ്കിൽ നാച്ചുറൽ പോണ്ടിൽ കുളിക്കുന്ന ഒരു സുഖം നിങ്ങൾക്ക് ഇവിടെ വന്നാലേ കിട്ടൂ. എന്തൊട്ട് പറ്റിയെന്ന് നിന്റെ മീൻ കൊത്തിയ നിന്റെ കാലുമേ? പിന്നെ കുളത്തിനെ പറ്റി അറിയാത്ത ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ ഈ വീഡിയോ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ട ആ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. താങ്ക് യു സോ മച്ച്.